ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഒറ്റപ്പാലത്ത് നിന്ന് പാലക്കാട് നെല്ലിയാമ്പതിയിലേക്കുള്ള ഒരു യാത്രയിലാണ് ഞാനും അളിയനും. പെങ്ങളുടെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. അളിയനാണ് ബൈക്ക് ഓടിക്കുന്നത്. അപ്പോൾ നമുക്ക് യാത്രയിൽ ഉടനീളമുള്ള കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളുമായി നമുക്കങ്ങനെ മുന്നോട്ട് പോകാം. കുറച്ച് ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിൽ നമ്മളെത്തും. അവിടെ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ട് കുറച്ച് 3-4 ഫ്രണ്ട്സുകൾ കൂടി ഉണ്ട്. അവർ കാറിലാണ്. അപ്പോൾ നമ്മളിതാ മെയിൻ റോഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡിൽ നിന്ന് 2 കിലോമീറ്റർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ 19-ാം മൈൽ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഹൈവേയിലേക്ക് കയറി യാത്ര തുടരാം. അങ്ങനെ ഞങ്ങൾ ലക്കിടി എത്തിയപ്പോൾ അവിടെ ഗേറ്റ് അടവാണ്. ഈ ഗേറ്റ് അടവ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പോകാൻ പറ്റുള്ളൂ. വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഒരു സർവീസ് എഞ്ചിനാണ് കടന്നുപോയത്. സർവീസ് എഞ്ചിൻ പോയ ശേഷം നമുക്ക് ഗേറ്റ് ഓപ്പൺ ആയി കിട്ടി. അങ്ങനെ പതിയെ ഞങ്ങളിതാ ഈ ഗേറ്റ് കിടക്കുകയാണ്. അപ്പുറം നമുക്ക് അതിമനോഹരമായ ഭാരതപ്പുഴ കാണാം. ഭാരതപ്പുഴയുടെ മുകളിലൂടെയുള്ള പാലത്തിലൂടെ ഞങ്ങൾ അല്പസമയത്തിനുള്ളിൽ കടക്കും. ആ കാണുന്നതാണ് ലക്കിടി റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ നമ്മൾ ഭാരതപ്പുഴയുടെ മുകളിലൂടെയുള്ള പാലത്തിന് മുകളിലെത്തി. വളരെ മനോഹരമായ കാഴ്ചയാണ് ഇരുവശങ്ങളിലുമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പാലം കടന്ന് അക്കരെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പാമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ എത്തുക. പാമ്പാടി നെഹ്റു കോളേജ് ഒക്കെ എല്ലാവർക്കും വളരെ പരിചിതമായിരിക്കും. ആ ഏരിയ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ പാമ്പാടി അങ്ങാടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാ മുമ്പിൽ പോകുന്ന ചുവപ്പ് കാറിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ട് റോഡുണ്ട്. അവിടെയാണ് നെഹ്റു കോളേജ് ഉള്ളത്. അപ്പോൾ നമ്മൾ പാമ്പാടി അങ്ങാടി കഴിഞ്ഞു. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇതാ ഐവർ മഠം നമുക്കിവിടെ കാണാൻ പറ്റും. ഒരുപാട് മഹത് വ്യക്തികളെയൊക്കെ സംസ്കരിച്ചിട്ടുള്ള ഒരു മഠമാണത്. തിരുവല്ലാമല എത്തുന്നതിന് മുമ്പായിട്ടാണ് നമുക്ക് ഈ ഐവർ മഠം കാണുന്നത്. ഐവർ മഠത്തിൽ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്ന ആ ഭാഗത്തേക്കുള്ള ആ വഴിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ പച്ച ബോർഡിൽ കാണാം ഐവർ മഠം കോരപ്പത്ത് എന്ന് എഴുതി കാണാം. അത് അവിടുന്ന് ഇതുപോലെ ആംബുലൻസുകളൊക്കെ വരുന്നത് കാണാം ആ ഭാഗത്തായിട്ട്. അങ്ങനെ നമ്മൾ തിരുവല്ലാമല ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തെത്തി. ആ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ബസ്സുകളൊക്കെ കുറവാണ്.
അപ്പോൾ ഇനി നമ്മൾ തിരുവല്ലാമല ടു പഴയന്നൂർ റൂട്ടിലാണ് അടുത്ത സഞ്ചാരം. നല്ല രസമുള്ള ഒരു യാത്രയാണ് ഈ റൂട്ടിലൂടെ നമുക്ക് സമ്മാനിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചീരക്കുഴി പാലത്തിലെത്തി. ഇവിടെ തൊട്ടടുത്തൊരു ഡാമുണ്ട്, ചീരക്കുഴി ഡാം എന്നറിയപ്പെടുന്നു. ഈ നാട്ടിൻപുറങ്ങളിലൂടെയുള്ള നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ടുള്ള ഈ യാത്ര ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. പതിനൊന്ന് മണി സമയത്തോ ആണ് നമ്മളുടെ ഈ യാത്ര. എന്നിരുന്നാൽ പോലും ഈ പ്രകൃതിയിൽ ലയിച്ചുള്ള യാത്രയിൽ വെയിലോ ഒന്നും തന്നെ നമുക്കറിയുന്നില്ല. അങ്ങനെ നമ്മൾ പഴയന്നൂർ ടൗണിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് വലത്തോട്ട് തൃശ്ശൂരിലേക്കുള്ള റൂട്ടും ഇടത്തോട്ട് ആലത്തൂരിലേക്കുള്ള റൂട്ടുമാണ്. അപ്പോൾ ഇനി നമുക്ക് ആലത്തൂരിലേക്കുള്ള റൂട്ടിലാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ആലത്തൂരിലേക്കുള്ള റൂട്ടിലേക്ക് തിരിഞ്ഞു. ഇനി ഈ വഴിയിൽ നമുക്ക് മനോഹരമായ നെൽപ്പാടങ്ങളും ചില ഭാഗങ്ങളിൽ പുഴകളും കാടുകളുമായിട്ടുള്ള ഒരു ഗംഭീര യാത്ര തന്നെയാണ് നമുക്ക് ഈ റൂട്ട് സമ്മാനിക്കുന്നത്. നമ്മുടെ കൂടെ ഒരു കാറുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ നല്ല പോക്കാണ് പോയത്. നമുക്ക് എവിടെ വെച്ച് അവരെ കണ്ടുമുട്ടാമെന്നറിയില്ല. എന്തായാലും നെല്ലിയാമ്പതി എത്തുന്നതിന് മുമ്പ് നമുക്ക് അവരെ പിടിക്കണം. ഈ റൂട്ടിലൂടെയൊക്കെയുള്ള യാത്ര ഒരു നല്ലൊരു രസമുള്ള ഒരു യാത്രയാണ്. ശരിക്കും ഒരു നാട്ടും പ്രദേശത്തിൻ്റെ യഥാർത്ഥ പ്രൗഢി നമുക്ക് ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാം. അങ്ങനെ നമ്മൾ ആലത്തൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുൻപായി കാവശ്ശേരി അറിയപ്പെടുന്ന സ്ഥലമുണ്ട്. പൂരങ്ങളും വേലകളൊക്കെ നടക്കുന്ന കാവശ്ശേരി പൂരം. അതാ ഈ കാണുന്ന ആൽത്തറ, ഇതാണ് കാവശ്ശേരി അങ്ങാടി. ഇവിടെ ഇരുവശങ്ങളിലായി കാണുന്ന ഈ വയലുകളിലാണ് ഈ പൂരം വേലകളൊക്കെ അരങ്ങേറാറുള്ളത്. നല്ല വെടിക്കെട്ടുകളും ഒക്കെ ആയിട്ടുള്ള അതിമനോഹരമായ പൂരം കാവശ്ശേരി പൂരം. അതുപോലെ നമ്മളെ ഇത് കഴിഞ്ഞാൽ അടുത്താണ് പരക്കാട്ടുകാവ്. ഒരു കാവുണ്ട്. ഈ ലൊക്കേഷനിലാണ് നമ്മൾ നിവേദ്യം എന്ന് പറഞ്ഞ സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടത്തുന്നത്. പരക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രം, ആ ഒരു അങ്ങാടിയിലേക്കാണ് നമ്മൾ ദൈനി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഭാഗം ആ കാവിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മൾ ആലത്തൂർ അങ്ങാടിയിലേക്ക് എത്തി. ഏതാനും മീറ്ററുകൾക്കപ്പുറം ആലത്തൂർ അങ്ങാടി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ തൽക്കാലം നിർത്തുകയാണ്. ബാക്കി തുടർ യാത്രയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.